ഒരു 3 സിലിണ്ടർ പെട്രോൾ എഞ്ചിനായിരുന്നു. അതിൻ്റേതായ കുറേ വിഷയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സാധാരണഗതിയിൽ പെട്രോൾ എഞ്ചിൻ എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ വരുന്ന 3 സിലിണ്ടർ വിറയിൽ വരും, അതിൻ്റെ മൗണ്ടിങ്ങിന് കംപ്ലയിൻറ്റ് വരാനുള്ള സാധ്യത കൂടുതലായിരിക്കും, ക്ലച്ചിൻ്റെ ഇഷ്യൂസൊക്കെ വന്നു വരുന്നുണ്ട്, പിന്നെ അതിനൊക്കെ സ്റ്റിയറിംഗ് ബോക്സിൻ്റെ ഇഷ്യൂസൊക്കെ വരുന്നുണ്ടായിരുന്നു. ഹായ്, ഞാൻ സബിൻ സലീം, വാഹനപ്രേമികളുടെ സ്വന്തം ചാനലായ കേരള മെക്കാനിക്കലിലേക്ക് സ്വാഗതം. ടാറ്റയുടെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഹാച്ച് ബാക്ക് വണ്ടിയാണ് ആൾട്രോസ് എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. അപ്പം ഹാച്ച് ബാക്ക് ആയിട്ടുള്ള ഒരു വാഹനം, അതായത് ഈ ഒരു ആൾട്രോസ്, ഈ ഒരു വാഹനം തന്നെയാണ് നമ്മൾ ഇന്ന് റിവ്യൂ ചെയ്യാൻ പോകുന്നത്. നമ്മൾ നേരത്തെ റിവ്യൂ ചെയ്ത വണ്ടി എന്ന് വെച്ചാൽ ഒരു 3 സിലിണ്ടർ പെട്രോൾ എഞ്ചിനായിരുന്നു. അതിൻ്റേതായ കുറേ വിഷയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സാധാരണഗതിയിൽ പെട്രോൾ എഞ്ചിൻ എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ വരുന്ന 3 സിലിണ്ടർ വിറയിൽ വരും, അതിൻ്റെ മൗണ്ടിങ്ങിന് കംപ്ലയിൻറ്റ് വരാനുള്ള സാധ്യത കൂടുതലായിരിക്കും, ക്ലച്ചിൻ്റെ ഇഷ്യൂസൊക്കെ വന്നു വരുന്നുണ്ട്, പിന്നെ അതിനൊക്കെ സ്റ്റിയറിംഗ് ബോക്സിൻ്റെ ഇഷ്യൂസൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പം സ്റ്റിയറിംഗ് ബോക്സിൻ്റെ റീസെൻ്റ്ലി ഒരു 20,000 കിലോമീറ്റർ ഓടിയ വണ്ടിയുടെ റാക്ക് ബുഷൊക്കെ കംപ്ലൈൻ്റ് ആയിട്ടൊക്കെ നമ്മളെടുത്ത് വന്നിട്ടുണ്ട്. നമ്മളത് ഇളക്കി റിപ്പയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ റാക്ക് ബുഷ് അല്ല, ഡാമ്പർ കിറ്റൊക്കെ ലൂസായിട്ട് വരുന്നത്, റാക്ക് ബുഷ് അല്ല, ഡാമ്പർ കിറ്റൊക്കെ ലൂസായിട്ട് വരുന്ന പ്രശ്നങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം വണ്ടി സ്റ്റിയറിംഗ് ലെഫ്റ്റ് റൈറ്റ് ഇങ്ങനെ ഓടിക്കുമ്പോഴോ അല്ലെങ്കിൽ കട്ടറിൽ കൂടെ പോകുമ്പോഴേ കിടക്കിട ആ സൗണ്ട് റൈറ്റ് സൈഡിൽ നിന്നും കേൾക്കുന്ന ഒരു വിഷയങ്ങളൊക്കെ പൊതുവേ ആൾട്രോസിനാണെങ്കിലും ടിയാഗോയ്ക്ക് ആണെങ്കിലും ഒക്കെ വരുന്നുണ്ടായിരുന്നു. നമ്മളിന്ന് റിവ്യൂ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ BS6 ഡീസൽ വാഹനമാണ്. ഒരു 1497 അല്ലെങ്കിൽ 1500 ക്യൂബിക് കപ്പാസിറ്റി വരുന്ന ഒരു വാഹനമാണ് നമ്മളിന്ന് റിവ്യൂ ചെയ്യാൻ പോകുന്നത്. I got the cash in the bag, stadium packed. Born a rock star in this life, gone live it up on the attack. Baby, I'm bad, I just wanna get caught up in this life. I'm crazy, I'm mad, doing no cap. Only God wants, so you better go live it up. Cash in the bag, stadium packed. Baby, I'm bad, yeah. Baby, I'm bad. I just wanna stay bad, stay mad. Chip on my shoulder cause they treat me like an outcast. I ain't gonna take that, stay back. I'll be swinging hard till the hits coming on. നമ്മൾ ആൾട്രോസിൻ്റെ ഡോറിൻ്റെ ഭാഗത്തോട്ട് വരുമ്പം ടാറ്റയുടെ വാഹനങ്ങൾക്ക് പൊതുവേ വരുന്ന കണക്ക് തന്നെ ഇതൊരു 90 ഡിഗ്രി എന്നുള്ള രീതിയിൽ തുറക്കാൻ പറ്റും. ഇതിൻ്റെ 4 ഡോറും 90 ഡിഗ്രി എന്നുള്ള രീതിയിൽ തുറക്കാൻ കഴിയും എന്നുള്ളതാണ്. അതിൻ്റെ ഏറ്റവും വലിയൊരു ഗുണമെന്ന് വെച്ചാൽ ആയാസരഹിതമായ നമുക്ക് വാഹനത്തിൽ കയറി ഇറങ്ങാം എന്നുള്ളതാണ്. ഇതിപ്പം ഇത്രയും തുറന്ന് വെച്ചേക്കുന്നതുകൊണ്ട് തന്നെ ഇത് കയറി ഇറങ്ങുന്നില്ല. ഇപ്പം ജസ്റ്റ് നമുക്ക് ഇരുന്ന് ചുമ്മാ ഇങ്ങനെ കയറി ഇറങ്ങാൻ പറ്റും. വീട്ടിൽ ഇത്തിരി പ്രായമായവരോ അല്ലെങ്കിൽ ഇത്തിരി ശാരീരിക ബുദ്ധിമുട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ പിൻഭാഗത്തോട്ട് കയറുമ്പോഴത്തേക്കായിരിക്കും പല വണ്ടിയിലും പലപ്പോഴും ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നത്. പക്ഷേ ഈ ഒരു വാഹനത്തിൽ അങ്ങനെ സംഭവിക്കത്തില്ല എന്നുള്ളതാണ്. ഇതും 90 ഡിഗ്രി എന്നുള്ള രീതിയിൽ നല്ല രീതിയിൽ തുറക്കുന്നുണ്ട്. നമുക്ക് വലിയൊരു എൻട്രൻസ് ആണ് ലഭിക്കുന്നത്. സുഖമായിട്ട് ഇത് കണക്ക് ഇരുന്ന് ചുമ്മാ തിരിഞ്ഞങ്ങ് കയറാൻ പറ്റും. അത് കണക്ക് തന്നെ ഇതിൻ്റെ ഉൾഭാഗത്തായിട്ട് ഇന്റീരിയർ സൈഡിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള സ്പേസ് ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നത് വെച്ചാൽ ഇന്ത്യൻ സ്പേസിൽ നല്ല രീതിയിൽ സ്ഥലം ലഭിക്കുന്ന വളരെ ചുരുക്കം വാഹനങ്ങളിലൊന്നാണ് ആൾട്രോസ് എന്ന് പറഞ്ഞാലും. ഇപ്പം ഈ ഒരു വാഹനത്തിൻ്റെ എൻ്റെ ഒരു സീറ്റിംഗ് പൊസിഷനിലാണ് ഞാൻ ഈ ഒരു സീറ്റ് ഇട്ടേക്കുന്നത്. അത്യാവശ്യം പിന്നോട്ടിട്ടാണ് ഞാൻ വാഹനം ഓട്ടിക്കുന്നത്. എനിക്ക് അത്യാവശ്യം നീളമുണ്ട് എന്നുള്ളതാണ്. എനിക്ക് നല്ല രീതിയിലുള്ള ലെഗ് റൂം ഈ ഒരു വാഹനത്തിൽ ലഭിക്കുന്നുണ്ട്. ഹെഡ് റൂമിൻ്റെ കാര്യത്തിൽ വളരെയധികം കുറവാണ്. ഇതിൻ്റെ ഈ ഒരു കർവ് വരുന്നുണ്ടോ, ഈ ഒരു കർവ് വരുന്നത് തന്നെ ഈ ഭാഗത്തോട്ട് താന്ന് വരുന്ന ആ ഒരു ഡിസൈൻ ഉൾഭാഗത്ത് പ്രതിഫലിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നമുക്ക് എന്നെ സംബന്ധിച്ച് എനിക്ക് വളരെയധികം ഹെഡ് റൂം കുറവാണ് എന്നുള്ളതാണ്. അതേസമയം തന്നെ 3 പേർക്ക് പിൻഭാഗത്ത് സുഖകരമായ രീതിയിൽ ഇരുന്ന് യാത്ര ചെയ്യാൻ കഴിയും എന്നുള്ളതാണ്. ഈ ഒരു വാഹനത്തിൻ്റെ കോ ഡ്രൈവർ സൈഡിലോട്ട് വരുമ്പോഴത്തേക്ക് നല്ല രീതിയിലുള്ള ലെഗ് റൂമും അത്യാവശ്യം നല്ല ഹെഡ് റൂമും ലഭിക്കുന്നുണ്ട്. പിന്നെ ഇതിപ്പോൾ സീറ്റ് മുൻഭാഗത്തോട്ട് ഇട്ടേക്കാണ്. ഇതിപ്പം ജസ്റ്റ് ഒന്ന് പുറകോട്ട് ഇടുകയാണെങ്കിൽ ഇത്രയും പുറകോട്ട് പോകും. വളരെ വിശാലമായ ലെഗ് റൂം ലഭിക്കുന്നുണ്ട്. 4 പേര് മാത്രമുള്ളൊരു യാത്രയിൽ അത്യാവശ്യം നല്ല രീതിയിൽ എൻജോയ് ചെയ്ത് യാത്ര ചെയ്യാം എന്നുള്ളതാണ്. അതായത് സ്പേസിൻ്റെ കാര്യത്തിൽ ഒരു പ്രശ്നം വരുന്നില്ല. കൂടുതലും ഒരു ദൂരയാത്രയൊക്കെ പോകുമ്പോഴത്തേക്ക് ഒരു വാഹനത്തിനെ സംബന്ധിച്ച് വരുന്ന പ്രശ്നം എന്ന് വെച്ചാൽ സ്പേസ് ആയിരിക്കും. അതായത് വണ്ടിയുടെ അകത്ത് എത്രത്തോളം ഇടുക്കമാണോ, എത്രത്തോളം കൺജസ്റ്റ് ചെയ്ത് യാത്ര ചെയ്യേണ്ടി വരുമോ അത്രത്തോളം ക്ലേശകരമായിരിക്കും അല്ലെങ്കിൽ ബുദ്ധിമുട്ടായിരിക്കും ആ ഒരു യാത്ര ഉടനീളം. അങ്ങനൊരു സംഭവം 1% പോലും അത്രയ്ക്ക് ബുദ്ധിമുട്ടി യാത്ര ചെയ്യുക എന്നുള്ളൊരു വിഷയം 1% പോലും ആൾട്രോസിൽ സംഭവിക്കത്തില്ല എന്നുള്ളതാണ്. ഈ ആൾട്രോസിൻ്റെ ഡോറുകൾ തുറക്കുമ്പോൾ തന്നെ അതിൻ്റെ വെയിറ്റ് നമുക്ക് ഫീൽ ചെയ്യും എന്നുള്ളതാണ്. അതായത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ടാറ്റയുടെ വാഹനങ്ങളുടെ ആ ഒരു ബോഡി ക്വാളിറ്റി 100% അതുപോലെ തന്നെ നമ്മൾ ആൾട്രോസിലും ഉണ്ട് എന്നുള്ളതാണ്. നല്ല രീതിയിൽ ചുമ്മാ ജസ്റ്റ് തട്ടി നോക്കുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാകും എത്രത്തോളം ക്വാളിറ്റി ഉണ്ട് എന്നുള്ളത്. ഇന്ത്യയിൽ ഇറങ്ങുന്ന ഇത് കണക്കുള്ള നമുക്ക് സാധാരണക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന വാഹനങ്ങളിൽ ബോഡി ക്വാളിറ്റിയിൽ ടോപ്പ് നിൽക്കുന്നത് ടാറ്റ എന്ന് തന്നെ പറയാൻ കഴിയും. കാരണം എന്ന് വെച്ചാൽ
പല രീതിയിലുള്ള വീഡിയോസും അല്ലെങ്കിൽ പല രീതിയിലുള്ള റീൽസൊക്കെ ഇപ്പോൾ ആക്സിഡൻറ്റിൻ്റെയൊക്കെ റീൽസൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഇപ്പോൾ ഈ ഒരു വാഹനത്തിനെ സംബന്ധിച്ച് ഓൾട്രോസിനെ സംബന്ധിച്ച് നല്ല രീതിയിലുള്ള ബോഡി ക്വാളിറ്റിയാണ്. പ്രത്യേകിച്ച് ഇതിൻ്റെ ഫെൻഡറിൻ്റെ ഭാഗത്തോട്ടൊക്കെ വരുമ്പോഴത്തേക്ക് ഇപ്പോൾ സാധാരണഗതിയിൽ മിക്ക വാഹനങ്ങളിലും വരുന്നൊരു പ്രശ്നം എന്തുവാ, ഫെൻഡറിൻ്റെ ഭാഗത്തോട്ടൊക്കെ വളരെയധികം കട്ടി കുറഞ്ഞ രീതിയിലായിരിക്കും. അത് കണക്ക് തന്നെ ഇതിൻ്റെ ഡോറിൻ്റെ പള്ളഭാഗമൊക്കെ ഈ ഭാഗത്തോട്ടൊക്കെ ജസ്റ്റ് തട്ടി നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും അത് എത്രത്തോളം ക്വാളിറ്റി ഉണ്ട് എന്നുള്ളത്, എത്രത്തോളം കട്ടിയുണ്ട് എന്നുള്ളത്. ഇതിൻ്റെ ഫെൻഡറിൻ്റെ ഭാഗവും അതുപോലെ തന്നെയാണ്. നല്ല രീതിയിൽ നമുക്കറിയാൻ കഴിയും. അത് കണക്ക് തെള്ളിയാലും വണ്ടി കുലുങ്ങുന്നുണ്ട്, പക്ഷേ തെള്ളിയാലും ഈ ഒരു ഫെൻഡറിൻ്റെ ഭാഗം ഉള്ളിലോട്ട് ചളുങ്ങി പോകുന്നില്ല എന്നുള്ളതാണ്. ഇപ്പം നമ്മൾ ഈ ഒരു കാറ്റഗറിയിൽ ഇറങ്ങുന്ന മിക്ക വാഹനങ്ങളിലും ഫെൻഡറിൻ്റെ ഭാഗമാണെങ്കിലും ഡോറിൻ്റെ ഈ ഒരു പള്ള ഭാഗമാണെങ്കിലും ഏത് ഭാഗത്താണെങ്കിലും നമ്മൾ ഇതിനൊക്കെ അമർത്തുകയാണെങ്കിൽ പ്ലക്ക് എന്നും പറഞ്ഞ് അകത്തോട്ട് പോകും. ആ രീതിയിലാണ്. പക്ഷേ ടാറ്റയുടെ കാര്യത്തിൽ അങ്ങനെ ഒരിക്കലും സംഭവിക്കത്തില്ല. ഇതാണ് നമ്മളുടെ ഡീസൽ ആൾട്രോസിൻ്റെ ഹൃദയം എന്ന് പറഞ്ഞാൽ റിവോtorq എൻജിൻ എന്നാണ് ടാറ്റ ഇതിനെ വിളിക്കുന്നത്. ആണ്ടേ റിവോtorq. നമുക്ക് ഈ ഗാർഡ് ജസ്റ്റ് ഒന്ന് ഇളക്കി വണ്ടിയുടെ അകത്തോട്ട് തന്നെ ഒന്ന് വെച്ചേക്കാം. ഈ ഒരു വാഹനത്തിനെ സംബന്ധിച്ച് ഇതിൻ്റെ എഞ്ചിൻ്റെ ഭാഗത്തോട്ട് നോക്കുമ്പോഴത്തേക്ക് നമുക്ക് ആ പെട്രോൾ വണ്ടി കണ്ട് ശീലിച്ച ഒരാളാണെങ്കിൽ ഈ ഒരു ഡീസൽ വണ്ടിയുടെ ഈ ഒരു എഞ്ചിൻ്റെ ഭാഗത്തോട്ട് നോക്കുമ്പോൾ അല്ലെങ്കിൽ ഈ ഒരു ക്യാബിൻ്റെ ഭാഗത്തോട്ട് നോക്കുമ്പം നിറയെ എക്യുപ്മെൻറ്റ്സ് കുത്തി നിറച്ച പോലെയാണ്. ഇതൊരു BS6 നോംസ് അനുസരിച്ചുള്ള ഒരു എഞ്ചിനാണ്. നമുക്കിനി ഈ എഞ്ചിനെ ഒന്ന് കൂടുതലായിട്ട് അടുത്തറിയാം. ഇതാണ് നമ്മൾ ഈ ഒരു വാഹനത്തിൻ്റെ ഹൃദയം എന്ന് പറഞ്ഞാൽ ഒരു 4 സിലിണ്ടർ ഇൻലൈൻ ലിക്വിഡ് കൂൾഡ് എഞ്ചിനാണ് വരുന്നത്. അതായത് ഇതിൻ്റെ കോമൺ റെയിൽ ഈ കാണുന്നതാണ്. ഇതിൻ്റെ ഇഞ്ചക്ടേഴ്സ് എന്ന് പറഞ്ഞാൽ ഈ ഭാഗത്തായിട്ട് വരുന്നതാണ്. ഈ ഒരു എഞ്ചിൻ്റെ ഒരു ടോപ്പ് അപ്പിയറൻസ് കാണുമ്പോഴത്തേക്ക് നമ്മളുടെ ഡൈക്കോർ എഞ്ചിനോ അല്ലെങ്കിൽ വേരിക്കോർ എഞ്ചിനോ ഒക്കെ സമാനമായിട്ടുള്ളൊരു എഞ്ചിൻ അല്ലെങ്കിൽ അപ്പിയറൻസ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഒരു BS6 നോംസ് അനുസരിച്ച് വരുന്ന ഒരു എഞ്ചിനാണ്. ഇതിൻ്റെ ആ ഒരു ആഡ് ബ്ലൂ വരുന്ന ഭാഗം അല്ലെങ്കിൽ യൂറിയ വന്ന് സ്പ്രേ ചെയ്യുന്ന ഭാഗം അല്ലെങ്കിൽ ഇതിൻ്റെ കാറ്റലറ്റിക് കൺവെർട്ടർ വരുന്ന ഭാഗങ്ങളൊക്കെയാണ്. ഇത് നോക്സ് കൺവേർട്ട് ചെയ്യുന്ന ഭാഗങ്ങളാണ്. ഇതിൻ്റെ ടർബോ വരുന്നത് ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇതിൻ്റെ ടർബോയും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇതിൻ്റെ ഇൻ്റർകൂളർ വരുന്നത് ഈ ഒരു ഭാഗത്താണ്. ഈ ഒരു പൈപ്പ് ഇൻ്റർകൂളറിൻ്റെയാണ് കേട്ടോ. ഇൻ്റർകൂളറിൻ്റെ പൈപ്പാണ് വരുന്നത്. ഈ ഒരു ഡിസൈൻ കൊടുത്തേക്കുന്നുണ്ടോ. ഇതെന്ന് വെച്ചാൽ വൈബ്രേഷൻ വരുമ്പോഴത്തേക്ക് ഈ ഒരു ഭാഗം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും എന്നുള്ളതാണ്. അതായത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ വൈബ്രേഷൻ കാര്യങ്ങളൊക്കെ വരുമ്പോൾ പൊട്ടിപ്പോവാതിരിക്കാൻ വേണ്ടിയാണ് ഈ ടൈപ്പിൽ ഒരു ഡിസൈൻ നൽകിയേക്കുന്നത്. ഈ ഒരു എഞ്ചിനെ സംബന്ധിച്ച് അത്യാവശ്യം മാന്യമായ മൈലേജ് ലഭിക്കുന്നു എന്നുള്ളത് ഒരു വാസ്തവമാണ്. ഏകദേശം ഇതിപ്പം വണ്ടി പുതിയൊരു വാഹനമാണ്. ഇതിറങ്ങി സർവീസൊക്കെ പ്രോപ്പറായി തുടങ്ങുമ്പോൾ തന്നെ ഏകദേശം ഒരു 20 മുകളിലൊക്കെ മൈലേജ് ലോങ്ങിൽ ലഭിക്കാൻ തുടങ്ങും. ഷോർട്ട് അതായത് ചെറിയ സിറ്റി ഡ്രൈവിനൊക്കെ ഓൾമോസ്റ്റ് ഒരു 18 മുകളിൽ ഉറപ്പായിട്ടും ലഭിക്കും എന്നുള്ളതാണ്. ഈ ഒരു വാഹനത്തിൻ്റെ ടൈമിംഗ് വരുന്നത് വെച്ചാൽ ബെൽ ഡ്രൈവ് ആണ്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇതിൻ്റെ ബെൽ ഡ്രൈവും കാര്യങ്ങളും വരുന്നത്. ഒരു 80,000 കിലോമീറ്ററൊക്കെ ആകുമ്പം ഈ ഒരു ടൈമിംഗ് ബെൽറ്റ് മാറുക എന്നുള്ളതാണ്. പിന്നെ ഇതിൻ്റെ എഞ്ചിൻ മൗണ്ടിംഗ് ഒന്നും നമ്മളെ പെട്രോൾ വണ്ടിയെ കണക്ക് വളരെ പെട്ടെന്നായിട്ട് ഡാമേജ് ആകില്ല എന്നുള്ളതാണ്. ഇതാണ് എഞ്ചിൻ മൗണ്ടിങ് വരുന്നത്. ഇതിൻ്റെ ഗിയർ മൗണ്ടിങ് ആ ഒരു ഭാഗത്തായിട്ടും അത് കണക്ക് താഴ്ഭാഗത്തായിട്ടൊരു ബാഡ്മിൻ്റൺ ടൈപ്പ് മൗണ്ടിങ്ങും വരുന്നുണ്ട്. ഈ ഒരു വാഹനത്തിൽ വരുന്ന ടർബോ എന്ന് വെച്ചാൽ ഒരു ജോമെട്രിക് ടർബോ ആണ്. ആ ടർബോയെ കൺട്രോൾ ചെയ്യുന്നത് നമ്മളെ BS4 പോലെയുള്ള ഒരു യൂണിറ്റ് അല്ല. BS6 വരുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ ഈ ഒരു എഞ്ചിൻ്റെ ഭാഗത്തോട്ട് വരുമ്പോഴത്തേക്ക് ഒരു ഇലക്ട്രിക്കൽ യൂണിറ്റാണ്. നിങ്ങൾ ഈ കാണുന്ന കണക്ക് ഒരു ഇലക്ട്രിക്കൽ യൂണിറ്റാണ് ആ ടർബോയെ കൺട്രോൾ ചെയ്യുന്നത്. നമ്മളെ വാഹനത്തിൻ്റെ സ്പീഡിനനുസരിച്ച് ടർബോയുടെ പ്രവർത്തനത്തിനെ വ്യത്യസ്തപ്പെടുത്തി കൊടുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ദൗത്യം. പൂർണ്ണമായും നമ്മൾ ആ ഒരു ഡൈക്കോർ എഞ്ചിനെയൊക്കെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ അപ്പിയറൻസ് ഒക്കെ വരുന്നത്. തീർച്ചയായിട്ടും ഇതിൻ്റെ ഇല്ലറ്റ് മാനിഫോൾഡൊക്കെ നോക്കുമ്പോഴത്തേക്ക് ഓൾമോസ്റ്റ് നമ്മൾ ആ ഒരു ഡൈക്കോർ എഞ്ചിനെയൊക്കെ നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പൂർണ്ണമായും ഇലക്ട്രിക്കലി കൺട്രോൾഡ് ആയിട്ടുള്ള ഒരു EGR ആണ് ഈ ഒരു വാഹനത്തിൽ വരുന്നത്. എക്സോസ്റ്റ് ഗ്യാസ് റീകണ്ടീഷനാണ് ഈ ഒരു വാഹനത്തിൽ വരുന്നത്. ഇതിൻ്റെ ABS സംവിധാനം ഇതാണ് ഇതിൻ്റെ ABS സംവിധാനത്തിനെ കൺട്രോൾ ചെയ്യുന്നത്. ആ മോട്ടർ മൊഡ്യൂള് കാര്യങ്ങളെല്ലാം വരുന്നത് ഈ ഒരു ഭാഗത്തോട്ടാണ്. ഇതിൻ്റെ മാസ്റ്റർ സിലിണ്ടറിൽ നിന്നും ഇതാണ് മാസ്റ്റർ സിലിണ്ടർ വരുന്നത്. മാസ്റ്റർ സിലിണ്ടറിൽ നിന്ന് നേരെ ഈ ഒരു ABS സംവിധാനത്തിലോട്ട് വന്ന് അവിടെ നിന്നുമാണ് ഈ ഒരു വാഹനത്തിൻ്റെ 4 വീലിലേക്കും 4 ടയറുകളിലേക്കും കൃത്യമായ ഒരു ബ്രേക്കിങ്ങിന് ആവശ്യമായിട്ടുള്ള ഫ്ലൂയിഡ് ചെല്ലുന്നത്. ഇതിൻ്റെ ഡീസൽ പമ്പാണ് നിങ്ങൾ ഈ കാണുന്നത്. ഈ വാഹനത്തിൻ്റെ ഹൈ പ്രഷർ പമ്പാണ് വരുന്നത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു ഡീസൽ ഓൾട്രോസിൻ്റെ അത്ര ക്വാളിറ്റി പെട്രോളിനുണ്ട് എന്ന് ഞാൻ പറയത്തില്ല. കാരണം എന്ന് വെച്ചാൽ പെട്രോൾ ഇപ്പോൾ ചെറിയ ഓട്ടമാണ് എന്നുള്ളത് വിചാരിച്ചിട്ട് നമ്മൾ എക്സ്പെൻസൊക്കെ വിചാരിച്ചിട്ട് ഇപ്പം ഡീസൽ വണ്ടി പൊതുവേ ഇപ്പം ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാ മെക്കാനിക്കുകളും അല്ലെങ്കിൽ വാഹന കൺസൾട്ട് ചെയ്യുന്ന എല്ലാവരും പറയുന്നൊരു കാര്യം വെച്ചാൽ ലോങ് ഓട്ടമുണ്ടല്ലെങ്കിൽ സ്ഥിരമായിട്ട് ഉപയോഗം ഉണ്ടെങ്കിൽ ഡീസൽ എടുത്താൽ മതി എന്നാണ്. എന്നാൽ പക്ഷേ ഞാൻ ഇതിൻ്റെ ഒരു കാര്യത്തിൽ പറയുന്ന കാര്യം വെച്ചാൽ ഡീസലാണ് കുറച്ചും കൂടി ബെറ്റർ പെട്രോളിനെ അപേക്ഷിച്ച്. കാര്യം വെച്ചാൽ ഒരുപാട് വണ്ടികൾ നമുക്ക് പല രീതിയിലുള്ള കംപ്ലയിൻസ് ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. സെയിം
എഞ്ചിൻ സെയിം ഗിയർ ബോക്സ് വരുന്ന അതായത് പെട്രോൾ എഞ്ചിനിൽ സെയിം ഗിയർ ബോക്സും എഞ്ചിനും വരുന്ന ആൾട്രോസ് ആണെങ്കിലും ടാറ്റയുടെ മറ്റ് വാഹനങ്ങളൊക്കെ ധാരാളമായിട്ട് വരുന്നുണ്ട്. പല രീതിയിലുള്ള എഞ്ചിൻ റിലേറ്റഡ് ആയിട്ടും ക്ലച്ച് റിലേറ്റഡ് ആയിട്ടും അത് കണക്ക് മൗണ്ടിങ് വാഹനത്തിൻ്റെ സ്റ്റിയറിംഗ് ബോക്സ് ഉൾപ്പെടെ പല പ്രശ്നങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. 700 കിലോമീറ്റർ ഓടിയ ടാറ്റ നെക്സോൺ വരെ നമ്മളെടുത്ത് വന്നിട്ടുണ്ട് സർവീസിൻ്റെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നത് വെച്ചാൽ എൻ്റെ മനസ്സിൽ പെടുന്നത് വെച്ചാൽ ടാറ്റയുടെ 3 സിലിണ്ടർ പെട്രോൾ എഞ്ചിനേക്കാൾ എന്തുകൊണ്ടും ഒരല്പം കൂടി നല്ലതാണ് ഈ ഒരു 4 സിലിണ്ടർ ഡീസൽ എഞ്ചിൻ എന്നുള്ളത്. അതല്ലാന്നുണ്ടെങ്കിൽ ടാറ്റ ഇനിയിപ്പം ഒരു 4 സിലിണ്ടർ പെട്രോൾ എഞ്ചിൻ കൊണ്ടുവരണം എന്നുള്ളതാണ്. നമ്മൾ വർക്ക്ഷോപ്പുകാർക്കായാലും ഈ സ്ഥാപനങ്ങൾ നടത്തുന്നവർക്കാണെങ്കിലും ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടുന്ന ഒരു സംഭവം ഞാൻ പറഞ്ഞുതരാം. കാര്യം വെച്ചാൽ പെക്സ പാർട്ണർ ആപ്പിനെ കുറിച്ചൊക്കെ ഞാൻ ധാരാളം പറഞ്ഞിട്ടുണ്ട്. ഇപ്പം അവർ തന്നെ പുതിയൊരു സ്കീം കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് ഇത് കണക്ക് സ്ഥാപനം നടത്തുന്ന ആൾക്കാർക്ക് വേണ്ടിയാണ്. കാര്യം ഇത്രയേ ഉള്ളൂ, നമ്മൾ പെക്സ വഴിയോ പെക്സ പാർട്ണർ വഴിയോ ഒക്കെ നമ്മൾ സ്ഥാപനം വഴി, അതായത് ഇപ്പം ഞാൻ പെക്സ പാർട്ണർ യൂസ് ചെയ്യുന്ന ഒരാളാണ്, ഞാൻ ഒരു കാറ് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓർഡർ കൊടുക്കുകയാണെങ്കിൽ അവർ നമ്മളെ സ്ഥാപനത്തിൽ വന്ന് കാറ് വാഷ് ചെയ്യും. അത് മാത്രമല്ല അതിൽ നിന്ന് ചെറിയൊരു എമൗണ്ട് നമുക്ക് ലാഭമായിട്ട് കിട്ടുകയും ചെയ്യും. അതായത് അവരുടെ സാധാരണ വാങ്ങുന്ന റേറ്റിൽ നിന്ന് ചെറിയൊരു റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് തരും. അതെന്ന് വെച്ചാൽ നിശ്ചിത തുക അല്ലെങ്കിൽ ഇത്ര ദിവസം ഇതിനകത്ത് നമുക്ക് വിഡ്രോ ചെയ്യാം. ഈ വിഡ്രോ ചെയ്യാന്ന് വെച്ചാൽ അവർ നമ്മൾ വാട്സപ്പ് വഴിയായിരിക്കും കോൺടാക്ട് ചെയ്യുന്നത്. നമുക്ക് എപ്പം വേണമെന്ന് വെച്ചാൽ നമ്മളെ അക്കൗണ്ടിലോട്ട് പൈസ ഇട്ട് തരും എന്നുള്ളതാണ്. നമുക്കത് വേണമെങ്കിൽ ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പം എനിക്കൊരു ചിട്ടിയുണ്ട്, മാസം 5000 രൂപ വെച്ചാണ് അടയ്ക്കുന്നത്. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സംഭവം എനിക്ക് പ്രയോജനപ്പെടും. കാര്യം വെച്ചാൽ ഒന്നാമത്തെ കാര്യം വെച്ചാൽ ഒരു വണ്ടി വർക്ക്ഷോപ്പിൽ നിന്ന് കൊടുക്കുമ്പോഴേ നല്ല ക്ലീൻ ആക്കി കുട്ടപ്പനാക്കി കൊടുക്കാൻ പറ്റും. നേരത്തെ എന്ന് വെച്ചാൽ ഞാൻ ഈ അടുത്തുള്ള ഒരു DICOR എന്ന് പറയുന്ന സ്ഥാപനത്തിലായിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പം വരുന്ന പ്രശ്നം എന്തുവാ, ഇവിടെ ഈ റോഡ് പണിയുടെ ഭാഗമായിട്ട് ഇതെല്ലാം പൊളിച്ചു കളഞ്ഞപ്പോഴത്തേക്ക് വേറെ എവിടെയും വാഷ് ചെയ്യാൻ കൊടുക്കാനുള്ളൊരു വകുപ്പില്ല. ഇപ്പം ചെയ്യുന്ന പരിപാടി എന്താ, ഇവരെ ഇനി വിളിച്ച് പറയും, ഇവർ വന്നത് വാഷ് ചെയ്ത് കുട്ടപ്പനാക്കി നമ്മളെ വർക്ക്ഷോപ്പിൻ്റെ അടുത്ത് തന്നെ അല്ലേ നമ്മളെ ഏരിയിട്ട് തന്നെ വാഷ് ചെയ്ത് കുട്ടപ്പനാക്കി വൃത്തിയാക്കി തരും. എന്നിട്ട് ചെറിയൊരു പൈസ നമുക്ക് ഒരു വിഹിതമായിട്ട് തരികയും ചെയ്യും. അത് നമുക്ക് അവരുടെ അക്കൗണ്ടിൽ തന്നെ ആയിരിക്കും. അത് കുറച്ച് നാൾ കഴിഞ്ഞിട്ട് ചിലപ്പം ഇത്ര ദിവസം, ചിലപ്പോൾ 30 ദിവസം 20 ദിവസം എന്നുള്ള രീതിയിലായിരിക്കും, അല്ലെങ്കിൽ 1000 രൂപ എന്നുള്ള നിലയിലായിരിക്കും. അതിനെക്കുറിച്ചൊക്കെ വിശദമായിട്ട് ഞാൻ ഒരു വീഡിയോ ചെയ്യാം, അത് എങ്ങനെയാണ് എന്താണെന്നുള്ളത്. തീർച്ചയായിട്ടും ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ നമുക്കൊരു ചെറിയ സാമ്പത്തിക ഭദ്രത എന്നുള്ള നിലയിൽ ഇത് സഹായകരമാവും. ഒന്നാമത്തെ കാര്യം അത്. രണ്ടാമത്തെ കാര്യം വെച്ചാൽ നമ്മളെ വർക്ക്ഷോപ്പിൽ വരുന്ന വാഹനങ്ങളൊക്കെ നമുക്ക് കുട്ടപ്പനാക്കി നല്ല സുന്ദര കുട്ടപ്പനാക്കി കൊടുക്കാൻ പറ്റും. ഇപ്പം തന്നെ എൻ്റെ വർക്ക്ഷോപ്പിലാണെങ്കിലും വരുന്ന വണ്ടികളൊക്കെ പണി കഴിയുമ്പോഴത്തേക്ക് ഇപ്പം ആ DICOR ഒക്കെ പൊളിച്ച് കളഞ്ഞുകൊണ്ട് വലിയ പാടാണ്. ഇത്തിരി പാടുപെട്ട് തന്നെയാണ് നമ്മൾ വണ്ടി കൊടുക്കുന്നത്. ചിലപ്പോൾ തുടച്ച് വൃത്തിയാക്കി ഇറങ്ങി കൊടുക്കുന്നത്. നമ്മൾ എത്ര ശ്രദ്ധിച്ചാലും ആ ഒരു പെർഫെക്ഷൻ കിട്ടത്തില്ല എന്നുള്ളതാണ്. ഇപ്പോൾ അവരിവിടെ വന്ന് റെഡിയാക്കി കുട്ടപ്പനാക്കി തരുമ്പോൾ നമുക്ക് ചെറിയൊരു സാമ്പത്തികവും കിട്ടും, അതുപോലെ തന്നെ കസ്റ്റമറും ഹാപ്പി ആയിരിക്കും. സാധാരണ CRD എഞ്ചിനിലൊക്കെ മിക്കവാറും ഒക്കെ ടാങ്കിൻ്റെ അകത്തൊരു ഫീഡ് പമ്പ് ഉണ്ടായിരിക്കും. ഈ ഒരു വാഹനത്തിൽ ടാങ്കിൻ്റെ അകത്ത് ഫീഡ് പമ്പ് വരുന്നില്ല. ഇത് നമ്മൾ ടാറ്റയുടെ എല്ലാ ഡീസൽ വാഹനങ്ങളിലും കണ്ടുവരുന്ന കണക്ക് ഒരു ഹാൻഡ് ലിഫ്റ്റ് പമ്പാണ്. ഇത് ലിഫ്റ്റ് ചെയ്താണ്. ഇപ്പോൾ എന്തെങ്കിലും കാരണവശാൽ നമ്മൾ ഏതെങ്കിലും രീതിയിലുള്ള ഒരു മെക്കാനിക്കൽ വർക്കൊക്കെ ഡീസൽ സൈഡിലൊക്കെ ചെയ്യുകയാണെങ്കിൽ എയർ എടുക്കാൻ ഉപയോഗിക്കുന്ന ഒരു സംവിധാനമാണ് ഇതാ ഈ കാണുന്ന ഹാൻഡ് ലിഫ്റ്റ് പമ്പ് വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വാഹനത്തിൻ്റെ എയർ ഫിൽറ്ററാണ് ഈ കാണുന്നതെന്ന് വെച്ചാൽ മാസ് എയർ ഫ്ലോ സെൻസറാണ്. ഈ ഒരു എയർ ഫ്ലോ സെൻസറിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം വെച്ചാൽ ഇതിന് അടവ് വരികയോ ഇതിന് എന്തെങ്കിലും ഡിസ്റ്റർബൻസ് ഉണ്ടാവുകയോ അല്ലെങ്കിൽ ഈ ഒരു സെൻസർ പ്രവർത്തിക്കാതിരിക്കുകയോ ചെയ്യുകയാണെങ്കിൽ വണ്ടിയിൽ നിന്നും ശക്തമായ കറുത്ത പുകയും പിക്കപ്പ് കുറവും ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇത്തരം ഡീസൽ എഞ്ചിനുകൾ ഉപയോഗിക്കുമ്പോൾ നിങ്ങളുടെ വാഹനങ്ങളിൽ ഇത്തരത്തിലുള്ള വിഷയങ്ങളെല്ലാം കാണുകയാണെങ്കിൽ ഇതിൻ്റെ മാപ്പ് സെൻസറും അതുപോലെ തന്നെ ഈ ഒരു എയർ ഫ്ലോ സെൻസറൊക്കെ ക്ലീൻ ചെയ്യുകയോ ചെക്ക് ചെയ്യുകയോ ചെയ്യുന്നത് നല്ലതായിരിക്കും. ഡ്യുവൽ ക്യാം ഷാഫ്റ്റോട് കൂടിയാണ് ഈ ഒരു വാഹനം പ്രവർത്തിക്കുന്നത്. ഒരു ക്യാം ഷാഫ്റ്റിൻ്റെ പിൻഭാഗത്തായിട്ടാണ് ഇതിൻ്റെ വാക്വം പമ്പ് സ്ഥിതി ചെയ്യുന്നത്. പൊതുവെ DICOR എഞ്ചിനിലും വെരിക്കോർ എഞ്ചിനിലും എല്ലാം അങ്ങനെ തന്നെയാണ് വരുന്നത്. അതേ ഒരു മെത്തേഡ് തന്നെയാണ് ഈ ഒരു വാഹനത്തിലും വന്നിരിക്കുന്നത്. ഇത് കണ്ട ഈ കാണുന്നതാണ് ഈ വാഹനത്തിൻ്റെ വാക്വം പമ്പ് വരുന്നത്. വാക്വം പമ്പിൻ്റെ ലൈൻ ഇതുപോലെ വന്നിട്ട് നേരെ ബൂസ്റ്ററിലേക്ക് പോകും. ബൂസ്റ്റർ എന്ന് പറഞ്ഞാൽ ഉൾഭാഗത്ത് കറുത്ത ചട്ടി കണക്ക് കാണപ്പെടുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അതാണ് ഇതിൻ്റെ ബൂസ്റ്റർ എന്ന് പറഞ്ഞാൽ. ഇതിൻ്റെ റേഡിയേറ്ററിൻ്റെ ഒരു കൂളിംഗ് സംവിധാനം എന്ന് വെച്ചാൽ ചെറിയ 2 ഫാനുകളോട് കൂടിയാണ്. ഇതാ ഈ കാണുന്ന പോലെ ചെറിയ 2 ഫാനുകൾ വരുന്നുണ്ട്. ഇത് മാറിയും തിരിഞ്ഞും പ്രവർത്തിക്കും എന്നുള്ളതാണ്. അതായത് വാഹനത്തിൻ്റെ ഒരു വേഗതയ്ക്കനുസരിച്ച് വാഹനത്തിൻ്റെ എൻജിൻ എത്രത്തോളം ഹീറ്റ് ആകുന്നുണ്ട് എന്നുള്ളതിനെ അടിസ്ഥാനപ്പെടുത്തി അത് വ്യത്യസ്തമായ സ്പീഡുകളിൽ, പൊതുവേ 2 സ്പീഡിലാണ് പ്രവർത്തിക്കുന്നത്. ഒന്ന് ഹൈ സ്പീഡും ഒന്ന് ലോ സ്പീഡും. നമുക്ക് ഈ റിവോട്ടോക്കിൻ്റെ ഈ ഒരു ഗാർഡ് തിരിച്ചങ്ങോട്ട് സെറ്റ് ചെയ്യാതൊന്നുമില്ല, ചുമ്മാ എടുത്തിങ്ങനെ ക്ലിപ്പ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. പൊതുവേ കമ്പനികളിലൊക്കെ ഇത് കണക്കുള്ള സംഭവങ്ങളൊക്കെ കൊടുക്കുന്നതെന്ന് വെച്ചാൽ കുറേ നാൾ കഴിയുമ്പോൾ ചൂടായും തണുത്തും കുറേ നാൾ കഴിയുമ്പം ഇതിൻ്റെ ഈ ഒരു സാധനങ്ങളൊക്കെ ഡാമേജ് ആയി പോകും എന്നുള്ളതാണ്.
എല്ലാ ബ്രാൻഡും ഏത് ബ്രാൻഡിൻ്റെ കാര്യം നോക്കിയാലും ഈ ഒരു വിഷയം കാണാറുണ്ട് എന്നുള്ളതാണ് പൊതുവേ കാണുന്നൊരു കേസ് ഇട്ടായതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. നമുക്കിനി ഈ ഒരു എഞ്ചിൻ്റെ ഒരു ചെറിയൊരു കാര്യം പറയുകയാണെങ്കിൽ, ഇപ്പോൾ നമുക്ക് ഒരു പെട്രോൾ എഞ്ചിൻ എടുക്കണമെന്ന് താല്പര്യത്തോടു കൂടി പുതിയൊരു വണ്ടി ഓൾട്രോസ് നോക്കുകയാണെങ്കിൽ അതിനേക്കാൾ എന്തുകൊണ്ടും കുറച്ചും കൂടെ ബെറ്ററാണ് ഡീസൽ എഞ്ചിൻ എന്നുള്ളത്. ഇപ്പം പെട്രോൾ എഞ്ചിൻ എടുത്തിട്ട് അതിൻ്റെ സർവീസ് മറ്റ് രീതിയിലുള്ള കുറേ കാര്യങ്ങളിലൊക്കെ പിറക്കെ നടക്കുമ്പോൾ വരുന്ന ചിലവ് വെച്ച് നോക്കുമ്പോൾ ഈ ഒരു എഞ്ചിൻ അത്രയ്ക്ക് ഒരു സംഭവം പ്രശ്നക്കാരനല്ല എന്നുള്ളതാണ്. പിന്നെ പുതിയ വണ്ടി എടുക്കുമ്പോൾ എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അതായത് ഇപ്പം ഇത് ഒരു 60,000-70,000 കിലോമീറ്റർ വരെയൊക്കെ ഒരു പ്രശ്നമില്ലാതെ നമുക്ക് പ്രത്യേകിച്ചൊരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കാതെ കിടന്ന് ഓടും എന്നുള്ളതാണ്. പിന്നെ പഴക്കത്തിനനുസരിച്ചുള്ള പ്രശ്നങ്ങൾ ഒരുപക്ഷെ സംഭവിക്കാം, ഒരുപക്ഷെ എന്നല്ല വരാം. അതായത് ഇഞ്ചക്ടറിൻ്റെ ഇഷ്യൂസും ടർബോയുടെ ഇഷ്യൂസൊക്കെ വരാം. അത് ശ്രദ്ധിക്കാതെ കൊണ്ട് കിടക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും എഞ്ചിൻ സൈഡ് പ്രശ്നങ്ങൾ വരും. 70,000-80,000 കിലോമീറ്ററിന് ശേഷമുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പം അത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ ഒരു സെക്കൻഡ് ഹാൻഡ് വണ്ടി എന്നുള്ള രീതിയിൽ പോയി എടുക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിച്ച് വേണം ഒരു ഡീസൽ ഓൾട്രോസ് സമീപിക്കാനായിട്ട്. നമ്മളൊരു വാഹനം എന്ന് വെച്ചാൽ 165/80/14 എന്ന രീതിയിലാണ് ടയർ സൈസ് വരുന്നത്. ഈ ഒരു ടയർ സൈസ് നമുക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഇപ്പോൾ അലോയ് വീൽസോ എന്തെങ്കിലുമൊക്കെ ചെയ്ത് അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഈ ഒരു വാഹനത്തിനെ സംബന്ധിച്ച് ഇതിൻ്റെ സസ്പെൻഷൻ്റെ ഭാഗത്തോട്ട് വരുമ്പോഴത്തേക്ക് ഇൻഡിപെൻഡൻ്റ് ടൈപ്പ് സസ്പെൻഷനാണ് വരുന്നത്. മുൻഭാഗത്ത് വരുന്ന സസ്പെൻഷൻ നമ്മളെ സാധാ എല്ലാ വാഹനങ്ങളിലും വരുന്ന കണക്ക് തന്നെ ഒരു സ്റ്റഡ് വിത്ത് കോയിൽ എന്നുള്ള രീതിയിലുള്ള സസ്പെൻഷനാണ്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ലോവർ ആം, ഒരു സ്റ്റെബിലൈസർ ലിങ്ക്, ഭയങ്കര നീളമൊന്നും ഇല്ലാത്തൊരു സ്റ്റെബിലൈസർ ലിങ്ക്, ഒരു ബാലൻസ് റോഡ്, ഇത്തരത്തിലാണ് ഇതിൻ്റെ സസ്പെൻഷൻ സിസ്റ്റം വരുന്നത്. ഇതിൻ്റെ ബ്രേക്കിംഗ് സംവിധാനം വെച്ചാൽ ABS ടൈപ്പാണ് വരുന്നത്, അതായത് ആൻറ്റി ലോക്ക് ബ്രേക്ക് സിസ്റ്റമാണ് വരുന്നത്. ഈ ഒരു വാഹനത്തിന് ഫ്രണ്ട് ബ്രേക്ക് വരുന്നത് ഡിസ്ക് ബ്രേക്കാണ് വരുന്നത്, വെന്റിലേറ്റർ ടൈപ്പ് ഡിസ്ക് ബ്രേക്കാണ്. ഇതിൻ്റെ പിൻഭാഗത്തോട്ട് വരുമ്പോഴത്തേക്ക് നമ്മളുടെ ഒരു സാധാ രീതിയിലുള്ള ഒരു ഡെഡ് ആക്സിൽ എന്നുള്ള രീതിയിലുള്ള സസ്പെൻഷൻ തന്നെയാണ് വരുന്നത്. ഒരു സ്റ്റഡ് വിത്തൗട്ട് കോയിൽ എന്നുള്ള രീതിയിലുള്ള സസ്പെൻഷനാണ് ഇതിൻ്റെ പിൻഭാഗത്തോട്ടും വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഈ ഒരു ഡീസൽ ആൾട്രോസിൻ്റെ പ്രത്യേകതകളും വിശേഷങ്ങളും എന്ന് പറഞ്ഞാൽ. ടെസ്റ്റ് ഡ്രൈവിൻ്റെ കാര്യത്തിൽ നമ്മൾ ആ പെട്രോൾ വണ്ടിയുടെ ഇപ്പോൾ ഞാൻ എൻ്റെ ലിങ്ക് മുകളിലിട്ടേക്കാം, നിങ്ങൾ ജസ്റ്റ് കയറി കണ്ടാൽ മതി. പെട്രോളിൻ്റെ ആ ഒരു ടെസ്റ്റ് ഡ്രൈവ് ചെയ്തപ്പോൾ എങ്ങനെയാണോ കംഫർട്ട് അതേ സെയിം തന്നെയാണ് ഈ ഒരു ഡീസലിലോട്ട് വരുമ്പോഴത്തേക്ക്. പിന്നെ കുറച്ചും കൂടെ വെയിറ്റ് ഫീൽ ചെയ്യും എന്നുള്ളതാണ് നമ്മളെ ഒരു എഞ്ചിൻ്റെ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഓൾട്രോസ് പുതിയൊരു വാഹനം പെട്രോൾ എടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഡീസലായിരിക്കും. ഈ ഒരു പെട്രോൾ വരുന്ന ചില വിഷയങ്ങളൊക്കെ ഡീസലിൽ വരുന്നില്ല എന്നുള്ളതാണ്. നമുക്ക് കുറച്ചും കൂടെ കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. പിന്നെ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നവർക്ക് വളരെ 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 ഉപകാരപ്പെടുന്ന ഒരു വാഹനം തന്നെയാണ് ഈ ഒരു ഓൾട്രോസ് ഡീസൽ എന്ന് പറഞ്ഞാൽ. ചെറിയ വാഹനങ്ങളിൽ ഇപ്പം ഇത്തരത്തിൽ ഡീസൽ BS6 വരുമ്പോഴത്തേക്ക് ഡീസൽ വാഹനങ്ങൾ വളരെയധികം കുറവാണ്. ഇപ്പോൾ ഡീസൽ വാഹനം എടുക്കണമെന്ന് താല്പര്യമുള്ളവർക്ക് തീർച്ചയായിട്ടും കണ്ണുടച്ച് ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മോഡലാണ് ഈ ഒരു ടാറ്റയുടെ ആൾട്രോസ് എന്ന് പറഞ്ഞാൽ. പിന്നെ വരുന്നൊരു ആകെ ഒരു വിഷയം വെച്ചാൽ സർവീസിൻ്റെ കാര്യത്തിലോട്ട് വരുമ്പോഴത്തേക്ക് നല്ല സർവീസ് സെൻറ്റർ എന്നുള്ളൊരു പ്രശ്നം മാത്രമേ ടാറ്റ ഡീസൽ ഈ ഒരു വാഹനം സർവീസ് ചെയ്യുന്ന ഭാഗത്തോട്ട് വരുമ്പോഴത്തേക്ക് വരുന്നുള്ളൂ. കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു തന്ന് കൃത്യമായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന സർവീസ് സെൻ്ററുകൾ കുറവാണ്. ഇല്ല എന്നൊരിക്കലും പറയാൻ കഴിയത്തില്ല, പക്ഷേ കുറവാണ് എന്നുള്ളതാണ് ഒരു പ്രശ്നം എന്ന് പറയാനുള്ളത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാം പ്രയോജനപ്പെടുന്നു വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.